ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു അടിപൊളി സ്നാക്ക് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നോമ്പറക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കാൻ മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലിലേക്കും ക്ലിക്ക് ചെയ്യുക. അപ്പം ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ചട്ടെടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായത് ബീഫാണ്. അത് ഞങ്ങൾ വേവിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലപ്പൊടി തയ്യാറാക്കാം. അതിന് വെച്ചാൽ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളകും പൊടി. ഇനി ഇതിലേക്ക് ചുവന്ന മുളക് ചതച്ചെടുത്തതാണ് ചേർത്ത് വെക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്താണ് ഇതിലേക്ക് ചേർത്ത് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ബീഫാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് മുട്ട ബീറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ റസ്കും പൊടി, പിന്നെ ബ്രെഡ്. ഇനി ഒരു ബ്രെഡ് എടുക്കുക. അതിന് മുകളിലോട്ട് ചീസ് വെച്ച് കൊടുക്കുക. അതിന് മുകളിലോട്ട് നമ്മളെ കൂട്ട് വെച്ച് കൊടുക്കുക. അതിന് മുകളിലോട്ട് ചീസും പാടും വെച്ച് കൊടുക്കുക. പിന്നെ അതിന് മേലെ ബ്രെഡ് വെച്ചെടുക്കുക. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇനി നമ്മൾ ബ്രെഡ് എടുക്കുക. അതിലേക്ക് മുട്ട സൈഡും മേലേക്കും ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പുഴയിൽ മുക്കിയെടുക്കുക. അങ്ങനെ ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.